ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖാണല്ലോ. എല്ലാവർക്കും അനാനാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അനാനാസ് ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് അറിയോ? ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് വഴുതനങ്ങ കൊണ്ട് ഒരു കറിയാണ്. ഈ വഴുതനങ്ങ എല്ലാം നന്നായി കഴുകിയതിന് ശേഷം നാല് പൊളിയിട്ട് ഇങ്ങനെ മുറിച്ചു കൊടുക്കണം. എന്നിട്ട് ഇത് എണ്ണ ചൂടാക്കിയതിലേക്ക് ഇട്ടിട്ട് പൊരിച്ചെടുക്കണം. ഇത് മുഖത്തേക്കൊക്കെ പൊട്ടി പറിക്കാൻ സാധ്യത ഉണ്ട്, അപ്പം അതുകൊണ്ട് മൂടി വെച്ചിട്ട് ഒന്ന് പൊരിച്ചെടുത്താൽ മതി. ഒന്ന് കളറ് മാറി വരുമ്പോൾ ഒന്ന് വാടിയിട്ടുണ്ടാവും, അത് ആ സമയത്ത് ഇത് കോരിയെടുക്കണം. ഇത് ഇവിടെ മാറ്റി വെക്കാം. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഇനി സവാള, രണ്ട് സവാള, വലിയ സവാള ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പിന്നെ ചെറിയ ഉള്ളിയില്ലേ, അത് കുറച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഇത് നന്നായി വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് രണ്ട് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ഈ വറ്റൽമുളക് ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒരു അഞ്ചാറ് ചുള വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു മൂന്ന് തക്കാളിയാണ് ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. ഒരു രണ്ട് മിനിറ്റ് ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇതിപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരി മുളക് പൊടി ഇല്ലെങ്കിൽ സാധാ മുളക് പൊടി ഇട്ട് കൊടുത്താലും മതി. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മൂന്ന് ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായി വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് പുളിയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് വഴുതനങ്ങ പൊരിച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ചതിന് ശേഷം ഇതിലേക്ക് കുറച്ച് തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കാം. തേങ്ങ അരച്ചത് കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇത് മൂടി വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കാം. മല്ലിയില വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഞാൻ ചേർത്തിട്ടില്ല. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്, തീ ഓഫ് ചെയ്യാം. അപ്പോൾ വഴുതനങ്ങയുടെ കറി ഇവിടെ റെഡിയായി. ഇനി ഇതെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. നല്ല ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. ഈ വീഡിയോ ഇഷ്ടമായാലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത എപ്പിസോഡുമായി വരുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം, താങ്ക് യു.